ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു വിദ്യാസ് ഡെസോയ്. അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പം നമ്മൾ തേനിയിലായിരുന്നു ഇന്നലെ രാത്രിയിൽ സ്റ്റേ ചെയ്തിരുന്നത്. മധുരയ്ക്ക് പോയ വീഡിയോയുടെ ബാക്കിയാണിത്. അപ്പം ഞാനിതൊന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയതാട്ടോ. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ സ്റ്റേ ചെയ്ത റൂമും ഇതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പം ശിവയ്ക്കാണെങ്കിൽ ഇന്നലെ മധുരയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒന്ന് സ്റ്റൊമക്കൊക്കെ ഒന്ന് അപ്സെറ്റായി. അപ്പം അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ വീഡിയോ എടുത്ത് ഇരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം അവൾ കുറച്ച് വൊമിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തപ്പം കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ അവിടുന്ന് രാവിലെ നമ്മൾ ഇറങ്ങി. അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ കഴിച്ചിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങിയാണ്. അപ്പം നമ്മൾ പോകുന്ന വഴിക്കാണ് ഒരു ഇതുണ്ട്, മുന്തിരി ഫാമുണ്ട്. അപ്പോൾ ആ ഫാം നമ്മൾ ഇതിന് മുൻപുള്ള വർഷങ്ങളിൽ നമ്മൾ പളനിക്കൊക്കെ പോകുന്ന ടൈമിൽ ഞങ്ങളവിടെ പോയിട്ടൊക്കെ ഉണ്ട്. അപ്പം എപ്പോഴും നമ്മൾ ഈ വെക്കേഷൻ ടൈം എന്ന് പറയുന്നത് ജൂൺ ജൂലൈ മാസം ആകുമ്പോഴത്തേനും അവിടെ ഹാർവസ്റ്റ് ഇതിൻ്റെ നമ്മുടെ ഈ വിളവെടുപ്പ് സമയമൊക്കെ കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞിട്ടുള്ള കുറച്ചൊരു ഇതൊക്കെയാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. അല്ലാതെ ശരിക്കും നമ്മൾ കാണണമെങ്കിൽ ഡിസംബർ മാസത്തിലൊക്കെ വരണം. അപ്പം നമ്മൾക്കിങ്ങനെ ശരിക്കും മുന്തിരി കൊലകളായിട്ട് ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഇല്ലെങ്കിൽ പിന്നെ ഈ ഏപ്രിൽ മെയ് ജനുവരി ഫെബ്രുവരി മാസത്തിൽ വരണം. അങ്ങനെ ഓരോ സീസൺ ഉണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ചൊക്കെ വന്നെങ്കിലേ പറ്റും. നമുക്ക് ആ ടൈമിലൊന്നും വരാൻ പറ്റാത്തതുകൊണ്ട് നമ്മളെപ്പോഴും ഈ ജൂൺ ജൂലൈ മാസമാണ്. അപ്പോൾ ആ സമയത്ത് അവരുടെ വിളവെടുപ്പ് ഹാർവെസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു ടൈമാണ്. അപ്പോഴും കുറച്ചൊക്കെ കാണും. അങ്ങനത്തെ ഒരു രീതിയിലാണ് നമ്മളെല്ലാ വർഷവും കാണുന്നത്. അപ്പോൾ ഈ വർഷം ഞാൻ ആ വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഫാം ഓൾറെഡി എത്തിക്കഴിഞ്ഞു. അപ്പം നമ്മൾ അതിൽ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പം വളരെ നല്ല ഇതായിട്ടുള്ള ആൾക്കാരാണ് പൊതുവെ. നമ്മൾ ഈ തമിഴ്നാട് സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഇങ്ങനെ കാണാനൊക്കെ ചെല്ലുമ്പോൾ അവർ നല്ല ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞു തരുകയും ഒക്കെ ചെയ്യും. ചില ആൾക്കാർ കുറച്ച് സമ്മതിക്കത്തില്ല. പക്ഷേ ഇവിടെയൊക്കെ ഉള്ളവർ ഭയങ്കര ഇതാണ്. ഉള്ളിലൊക്കെ കൂടുതലും പണിയെടുക്കുന്നത് ലേഡീസാണ്. അപ്പോൾ അവർ ആണെങ്കിൽ ഈ ഗ്രേപ്പ് എല്ലാം ഈ മുന്തിരിയെല്ലാം അവർ എന്തെല്ലാം പറിച്ച് അവർ ക്ലീൻ ചെയ്യുകയാണ്. അവർ ഈ ചെറിയ പൊട്ടിയതും ചീഞ്ഞതും അഴുക്കായതൊക്കെ ആണെങ്കിൽ അവരത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ബോക്സിലേക്ക് മാറ്റുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ തേർഡ് ക്വാളിറ്റി ആയിട്ടുണ്ട്. ഇത് ശരിക്കും ഇതിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റിയൊക്കെ അവർ പോയി കഴിഞ്ഞു. ഇതൊക്കെ എക്സ്പോർട്ട് ചെയ്ത് നമ്മൾ വേറെ രാജ്യങ്ങളിലേക്കൊക്കെ വിട്ട് കഴിഞ്ഞു. ഇനിയിപ്പം ബാക്കിയുള്ളതൊക്കെ നമ്മുടെ ചെറിയ അടുത്തുള്ള ഇങ്ങനെ സ്റ്റേറ്റുകളിലേക്കൊക്കെ ഇപ്പം നമ്മുടെ കേരളത്തിൽ വരത്തില്ലേ. നമ്മൾ അവിടെ ആണെങ്കിൽ 1 കിലോയ്ക്കൊക്കെ ആണെങ്കിൽ 50 രൂപ അല്ലെ 30 രൂപ എന്നൊക്കെ പറഞ്ഞ് വരുന്നത്. ഇവിടുന്ന് ഈ തേർഡ് ക്വാളിറ്റിയാണ് ശരിക്കും വരുന്നത്. നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ച് ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ ഇതെല്ലാം പെട്ടെന്ന് തന്നെ ചീത്തയാവുകയും പൊട്ടിപ്പോകുന്നതൊക്കെ അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ തേർഡ് ക്വാളിറ്റിയാണ്. ഇതിന് ഇവിടുത്തെ ചെറിയ മാർക്കറ്റുകളിലേക്കും നമ്മുടെ ജ്യൂസ് ഷോപ്പിലേക്കും ബേക്കറിയിലേക്കും ഒക്കെ പോകുന്നത് ഇതിൻ്റെ ഈ ക്വാളിറ്റി കുറഞ്ഞ സാധനമാണ്. ഫസ്റ്റ് ക്വാളിറ്റിക്ക് ഭയങ്കര വിലയാണ്. ഇത് ശരിക്കും ഇതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് അവരിത് ക്ലീൻ ഇത് എല്ലാം വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇരുന്നിരിക്കുന്നത്. ലേഡീസ് എനിക്ക് തോന്നുന്നു ഇതെല്ലാം കട്ട് ചെയ്ത് ബോക്സിലാക്കി വെക്കുന്നതിനായിരിക്കും ഇവർക്ക് പൈസയെന്ന് തോന്നുന്നു. എനിക്കറിയത്തില്ല എന്താ ഇവരുടെ ഇതെന്നുള്ളത്. പക്ഷേ ഭയങ്കര നല്ല ലേഡീസാണ് അകത്ത്. അവർ പറഞ്ഞു വന്ന് കണ്ടോളൂ, കുഴപ്പമില്ല, നിങ്ങൾ പറിച്ച് കഴിച്ചോ, മരുന്നൊക്കെ അടിച്ചൊക്കെ കഴിഞ്ഞിട്ട് മഴയൊക്കെ പെയ്തതാണ് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ ഒരു സൂപ്പർവൈസർ പോലെ ഒരാളുണ്ട്. പുള്ളിക്കാരൻ ഭയങ്കര കലിപ്പിലാണ്. പുള്ളിക്കാരൻ നമ്മളെ സമ്മതിക്കത്തില്ല. പുള്ളി പറയുന്നു ഇവിടെ അല്ല നമ്മൾ ഫോട്ടോയൊക്കെ എടുക്കേണ്ട, അവർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അവിടെ വന്ന് ഫോട്ടോ എടുക്കുക, അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, അവിടെ ജ്യൂസുണ്ട്, പിന്നെന്താ നമുക്ക് വേണമെങ്കിൽ മുന്തിരിങ്ങ വാങ്ങിക്കൊണ്ട് പോകാം, ജാമുണ്ട്, വൈനുണ്ട് എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇതൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചാണ്. എൻ്റെ അമ്മ അവരോട് തമിഴിൽ എന്തൊക്കെയോ സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അറിയാവുന്ന തമിഴൊക്കെ വെച്ചിട്ട് പറയുന്നുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ സംസാരിച്ച് എല്ലാവരും കണ്ടു. എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ ആണെങ്കിൽ അവരുടെ കുട്ടികളെയൊക്കെ ആയിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. അത് ഞാൻ എടുത്തില്ല എന്ന് മാത്രം വീഡിയോ. അവരെ ചെറിയ ഇങ്ങനെ ഇതിലാക്കി അവിടെ കിടത്തിയിട്ടൊക്കെ ഉണ്ട്. ഇതാണ് പുള്ളിക്കാരൻ പറഞ്ഞ സ്ഥലം. ഇവിടെ ആണെങ്കിൽ ശരിക്കും നമുക്ക് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. നിറയെ മുന്തിരിങ്ങ അവരത് പറിക്കാറുണ്ട്. ഇങ്ങനെ കൊലകളായിട്ട് തന്നെ നിർത്തിയിരിക്കുന്നത്. ഇവിടെ ജ്യൂസ് കിട്ടും, വൈൻ കിട്ടും. നമുക്ക് വേണമെങ്കിൽ മുന്തിരിങ്ങ ഇങ്ങനെ ബോക്സ് കണക്കിന് വാങ്ങിച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു ബോക്സിന് 2 kg 2 kg ആണെന്ന് തോന്നുന്നു ഉള്ളതെന്ന് തോന്നുന്നു. അതിന് ഏതാണ്ട് ശരിക്കും 100 രൂപയൊക്കെ വെച്ചിട്ടാണെന്ന് തോന്നുന്നു. അത് 150 അത്രയും കണ്ട്. എനിക്ക് കറക്റ്റായിട്ട് വില ഇപ്പോൾ ഓർമ്മയില്ല. അപ്പം ഞാൻ ഫോട്ടോ ഒന്നും എടുത്തില്ല. ആകെപ്പാടെ മുഷിഞ്ഞ് ആകെ ടാൻ അടിച്ചൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഫോട്ടോ ഒന്നും എടുത്ത് നമ്മൾ ഇതാകണ്ടെന്ന് വിചാരിച്ച് ഞാൻ എടുത്തില്ല. ഇവരുടെയൊക്കെ ഫോട്ടോ എടുത്തു. ഇപ്പോൾ ശരിക്കും എവിടെ പോയാലും എനിക്ക് വീഡിയോ എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ ഇഷ്ടം. എന്ന് വെച്ചാൽ എനിക്ക് എപ്പോഴും ഞാനിപ്പം കാണുന്നതെന്ന് പറയുന്നത് ഈ വീഡിയോയിൽ കൂടെ കാണുന്നത്. കണിച്ചേട്ടൻ വൈനൊക്കെ വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. അവർ പറഞ്ഞു ആൽക്കഹോൾ ഫ്രീ ആണെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് ട്രാവൽ ചെയ്യേണ്ടതല്ലേ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വല്ല ലൂസ് മോഷനൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. എങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞങ്ങളെല്ലാവരും ഒരു സിപ്പ് എടുത്ത്
എടുത്ത് നോക്കി. പക്ഷേ അത് നോർമൽ ചെറിയൊരു പുളിപ്പുണ്ടെന്ന് മാത്രമല്ല ഈ സ്റ്റോവിലിട്ട് പുളിപ്പിച്ചതായിരിക്കാം, എനിക്കറിയില്ല. എന്തായാലും നല്ല വൈനായിരുന്നു, ഫ്രഷാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടുന്ന് 2 ബോക്സ് മുന്തിരിയൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുന്ന സ്ഥലത്ത് എല്ലാം കിട്ടും നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇഷ്ടം പോലെ ഇത് കിട്ടും, നമ്മൾ മാങ്ങയൊക്കെ കിട്ടും. മാംഗോ ഫാമുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഉള്ളിലേക്കൊക്കെ നമ്മൾ പോകാമെങ്കിൽ. ഞങ്ങൾ ഇതിന് മുൻപൊക്കെ ഞാനും കടഞ്ചേട്ടനും ഒക്കെ നന്ദുവൊക്കെ കുഞ്ഞായിരുന്നപ്പം ഒക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്, തോട്ടമൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. അവിടുന്ന് വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ ഉണ്ട്. ഇപ്പം ഇവരൊക്കെ വലുതായി. പിന്നെ ഇപ്പം ഒന്നാമത്തെ കാര്യം ഇപ്പം എല്ലാവരും സമയക്കുറവ് കൊണ്ട് വരത്തില്ലല്ലോ. ഇപ്പം നന്ദുവിൻ്റെ ശിവയുടെയും ക്ലാസ് ടൈമൊക്കെ നോക്കിയല്ലേ നമ്മൾ വെക്കേഷൻ. പണ്ടൊക്കെ ഞങ്ങൾ ജനുവരി മാസത്തിലായിരുന്നു വെക്കേഷൻ എന്ന് പറയുന്നത്. ആ സമയത്തൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് എല്ലാ സ്ഥലങ്ങളിലും പോകാനും കാണാനും ഉത്സവത്തിൻ്റെ സമയമാകുമ്പോൾ നാട്ടിൽ ഉത്സവം കൂടാനും ഒക്കെ പറ്റുമായിരുന്നു. ഇപ്പോൾ അവരൊക്കെ വലിയ ക്ലാസ്സൊക്കെ ആയി കഴിഞ്ഞപ്പം നമുക്ക് അങ്ങനെ ലീവ് എടുക്കാനും ഒന്നും പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാം നമ്മൾ ജൂൺ ജൂലൈ മാസത്തിൽ, അപ്പോൾ മഴ സമയമാകുമ്പോൾ ഒന്നും നമുക്ക് ശരിയായിട്ട് വരത്തില്ല. പക്ഷേ ഇത് ഭയങ്കര ചൂടാണ് കേട്ടോ. തമിഴ്നാട് എന്തോ ചൂടാണെന്നറിയാം. ഇവിടെ ഒരു മാങ്ങ കട കണ്ടു, അപ്പം നമ്മളവിടെ നിർത്തി. ഭയങ്കര നല്ല ആൾക്കാരാണ്. നമ്മൾ എന്താ അറിയാണ്ട് നമ്മൾ വാങ്ങിപ്പോകും, അത്രയും നല്ല ഇതാണ്. അമ്മയും മോനുമാണ്. അവരിവിടെ അടുത്ത ഫാമൊക്കെ നമ്മുടെ നാട്ടിലിങ്ങനെ നമ്മൾ ഇങ്ങനെ പിടിക്കത്തില്ല, അതുപോലെ അവർ പിടിച്ചിട്ട് മാങ്ങ അവിടുന്ന് പറിച്ചുകൊണ്ട് വന്ന് വെക്കുകയാണെന്നാണ് പറഞ്ഞത്. പിന്നെ കണച്ചേട്ടൻ ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്തൊക്കെ നോക്കി, നല്ല മധുരമുള്ളതാണ്. പല ബദാമിയും കർപ്പൂരവും എന്താ അൽഫോൺസ് എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാം വെറൈറ്റി മാങ്ങകളെ കുറച്ച് മാങ്ങയൊക്കെ വാങ്ങി ഞങ്ങൾ വീണ്ടും യാത്രയൊക്കെ തുടങ്ങുകയാണ്. ഇപ്പം നമ്മൾ ഏകദേശം നമ്മുടെ തമിഴ്നാട് വിട്ട് കേരളത്തിലേക്ക് കയറാറായിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കത്തെ ഇതൊന്നും കാണിക്കുന്നില്ല, ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചൊന്നും കാണിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം കാണിക്കാൻ പറ്റാത്ത ഇതെന്ന് പറയുന്നത്, നമുക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് വയ്യെങ്കിലൊക്കെ നമുക്ക് അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടില്ലേ. എനിക്കങ്ങനെ വീഡിയോ എടുത്ത് നടക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ ഒരു പരിമിതിയൊക്കെ വെച്ചിട്ടാണ് നമ്മളുള്ള വീഡിയോ ഒക്കെ ഇതൊക്കെ വെച്ചിട്ട് നമ്മളൊരു വീഡിയോ ആക്കിയിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പോകുന്ന വഴിക്കൊക്കെ എടുത്ത് അതാക്കുന്നത്. അല്ലാണ്ട് നമ്മളിതൊരു പ്രൊഫഷനായിട്ടൊന്നും എടുത്തിട്ടോ അല്ല അങ്ങനത്തെ രീതിയിലൊന്നും അല്ലല്ലോ. ഞാൻ പോകുന്ന കാഴ്ചകളും അല്ല എൻ്റെ ഒരു ദിവസങ്ങളും അല്ല ഇതൊക്കെയാണ് ഞാൻ ഇതിലൂടെയൊക്കെ കാണിക്കുന്നത്. അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മളിപ്പോൾ കേരളത്തിലോട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ട്രാഫിക് ഭയങ്കര ബ്ലോക്കായിട്ടുണ്ട്. ചെറിയ റോഡാണ്, അപ്പോൾ 2 സൈഡിൽ നിന്നും ബസ്സുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ എല്ലാം കൂടി കട്ടയ്ക്ക് ബ്ലോക്കായിട്ട് നിർത്തുവാണ്. അങ്ങനെ ഇരിക്കുന്നു. അപ്പം നമ്മൾ കുമളിയിലെത്തി. ഇടയ്ക്കത്തെ കാര്യങ്ങളൊന്നും കാണിച്ചില്ല, കുമളിയിലെത്തി. ഇനിയും കുമളിയിൽ നിന്ന് നമ്മൾ റൂട്ട് തിരിഞ്ഞ് ഇനി തേക്കടിയിലോട്ട് പോവുകയാണ്. പെരിയാർ വന്യജീവി സങ്കേതത്തിലേക്ക് നമ്മൾ പോവുകയാണ്, പെരിയാറിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ നേരത്തെയാണ് നമ്മുടെ പ്രൈവറ്റ് വെഹിക്കിൾസൊക്കെ നമുക്ക് ബോട്ടിങ്ങിന് പോകുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാമായിരുന്നു. ഞങ്ങൾ പണ്ട് ഒരു 10-14 വർഷത്തിന് മുമ്പ് ഞാനും കണച്ചേട്ടനും കൂടെ വന്നപ്പോൾ. പക്ഷേ ഇപ്പോൾ അവരങ്ങനെ വിടത്തില്ല. ഇപ്പോൾ അവരുടെ തന്നെ ഫോറസ്റ്റിൻ്റെ തന്നെ ബസ്സുണ്ട്. അപ്പോൾ ആ ബസ്സിലാണ് അവർ നമ്മളെ വിടുന്നത്. അപ്പോൾ അതൊരു 6-7 ബസ്സുണ്ട്. അവരവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നിന്ന് ടിക്കറ്റിന് എത്രയാണെന്ന് എനിക്ക് കൃത്യം അറിയില്ല. അപ്പം ടിക്കറ്റ് അവിടെ നിന്ന് എടുക്കുക, നമ്മളവിടെ ബസ്സിൽ കയറുക. ബസ്സിൽ എല്ലാവർക്കും ഇരുന്ന് പോകാനുള്ള സീറ്റാകുമ്പോൾ അവർ വിടും. അപ്പോൾ അവിടെ നിന്ന് തിരിച്ച് നമ്മളെ ഇവിടെ കൊണ്ടുവിടും. അപ്പോൾ അങ്ങനെയാണ് പോകുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. നമ്മൾ ഓരോരുത്തരും പ്രൈവറ്റ് വെഹിക്കിൾസിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ എല്ലാം ആകെപ്പാടെ നമ്മൾ മൊത്തം വൃത്തികേടാക്കും. നമ്മുടെ കയ്യിലുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ അവിടെ ഇടുക, അല്ലെങ്കിൽ ഫുഡിൻ്റെ പേപ്പറുകൾ പ്ലാസ്റ്റിക്കുകളൊക്കെ ഇടും. ഇതൊന്നും ശരിയായിട്ടൊരു ഇതല്ല. നല്ല രീതിയിലുള്ള ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഇതില്ലെങ്കിൽ പെട്ടെന്ന് എന്തോരോ ആൾക്കാർ വരുന്ന ഒരു ഏരിയയാണ്. അപ്പം നമ്മൾ അതിനനുസരിച്ച് നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുള്ളപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഇതൊന്നും വിടാണ്ടിരിക്കുന്നതാണ് നല്ലത്. മറ്റുള്ള വണ്ടികളൊന്നും ഉള്ളിലേക്ക് വിടാണ്ടിരിക്കുന്നതന്നെയാണ് നല്ലത്. ഇപ്പോൾ ഇവരുടെ ഫോറസ്റ്റിൻ്റെ അവരുടെ ജീപ്പുകളും പിന്നെ ഗാർഡുകളൊക്കെ താമസിക്കുന്ന ഇതുകളും അതൊക്കെ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ കുറച്ചുകൂടെ ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടൊക്കെ ഇരിക്കും. പിന്നെ നമ്മളൊരു വെക്കേഷനൊക്കെ വന്നതല്ലേ, കുറച്ച് ഫോറസ്റ്റൊക്കെ കണ്ട് മലയും മഞ്ഞും മരവും വെള്ളവും ഒക്കെ കണ്ടൊന്ന് ആസ്വദിച്ച് നന്ദുവിനും ശിവയ്ക്കുമൊക്കെ ഒന്ന് കാണിച്ച് നമ്മുടെ പ്രകൃതി രമണീയാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ബസ്സിലൊക്കെ ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇരുന്ന് പോവുകയാണ്. ബസ്സിലിരുന്നുള്ള കാഴ്ചകളാണ് നിങ്ങളെ ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ നമ്മുടെ സലീം കുമാർ പറയുന്ന പോലെ ഫോറസ്റ്റ് മൊത്തം കാടാന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോ ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണുകയാണ് എല്ലാവരും കൂടി. ഭയങ്കര ചൂടാണ്, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് എല്ലാവരും ഭയങ്കര ടയേർഡായിട്ടുണ്ട്. ദാഹിച്ച് ക്ഷീണിച്ചും വെള്ളം കുടിച്ച് മരിച്ചെന്ന് പറഞ്ഞാൽ മതി. അത്രയും ബുദ്ധിമുട്ടാണ്, ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റുന്നില്ല. അത്രയും ഇതായിട്ടാണ് പോകുന്നത്. ഇത്രയും ഒരു കാട്ടിലൂടെയൊക്കെ നമ്മൾ പോയിട്ട് പോലും അവിടെ ഒരു തണുപ്പെന്ന് പറയുന്നില്ല, അത്രയും ചൂടാണ് ഇപ്പോൾ ക്ലൈമറ്റ് എന്ന് പറയുന്നത്.
അപ്പം നമ്മൾ നമ്മുടെ ബോട്ടിങ്ങിനുള്ള സ്പേസിലേക്ക് എത്തിക്കഴിഞ്ഞു. അവിടോട്ടാണ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചെറിയൊരു അവരൊരു ഗാർഡൻ സെറ്റപ്പ് പോലൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഫോറസ്റ്റ് ഗാർഡുകളൊക്കെ താമസിക്കുന്ന ഇതാണ്. ചെറിയ ചെറിയ ബിൽഡിങ്ങുകളൊക്കെ ഉള്ളിലൊക്കെ കാണുന്നുണ്ട്. റിസോർട്ടുകളൊന്നും ആകാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇപ്പോൾ ഞങ്ങളിവിടെ ബസ്സിൽ വന്നിറങ്ങിയപ്പോൾ നല്ലൊരു സൂപ്പർ കാഴ്ച കാണുമായിരുന്നു. ഒരു ലേഡി ബസ്സിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നു. അപ്പോൾ അവരുടെ കയ്യിലാണെങ്കിൽ ഒരു ദോശയും ചട്നിയും എന്തോ ആയിരുന്നെന്ന് തോന്നുന്നു. അവരിങ്ങോട്ട് ഇറങ്ങുകയും അവരുടെ കയ്യിൽ നിന്ന് പിടിച്ച് പറിച്ചുകൊണ്ട്, ഇവിടെ മങ്കികളുടെ ബഹളമാണ്, കുരങ്ങന്മാർ കണ്ടില്ലേ, അവരുടെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടപ്പോഴത്തേക്കിന് അവരിങ്ങോട്ട് ഇറങ്ങുകയും അവരുടെ കയ്യിൽ നിന്ന് ദോശയും ചട്നിയും വാങ്ങിച്ചുകൊണ്ട് പോയി. അവർ ദോശ പിടിച്ച് വാങ്ങിച്ചപ്പോൾ അവർ ചട്നി എടുത്ത് താഴെ ഇട്ടു, അതും കൊണ്ട് പോയി. ഇനിയിപ്പോൾ ആ പ്ലാസ്റ്റിക്, അതുകൊണ്ടാണ് പറയുന്നത് ഫുഡൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്, ഇനിയിപ്പോൾ ആ പ്ലാസ്റ്റിക്കും അതും ഇതുമൊക്കെ അവരങ്ങ് ഉള്ളിലേക്കൊക്കെ കൊണ്ടിടും. അപ്പോൾ അത് വേറെ ഇനിയും മൃഗങ്ങളൊക്കെ ഇപ്പം ഇതാണെങ്കിലും കാട്ടിൽ പല ഇതുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കഴിക്കുകയും ഈ പ്ലാസ്റ്റിക് കഴിക്കുന്നത് കണ്ടില്ല നമ്മൾ, ആനയുടെയൊക്കെ വയറ്റിലത്തെ പ്ലാസ്റ്റിക്കും അതും ഇതുമൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ്. നമ്മളുടെ ഒരു നോട്ടക്കുറവ് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. നമ്മൾ ശരിക്കും ഇങ്ങനെ കാട്ടിൻ്റെ ഒക്കെ ഒരു പരിസരത്ത് ഇതൊക്കെ ചെല്ലുമ്പോൾ നമ്മളും നമ്മുടേതായ നമുക്കും കുറച്ച് റൂൾസൊക്കെ നമ്മളും പാലിക്കണം ശരിക്കും. അല്ലാണ്ട് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ഒരു രീതിയിലല്ല നമ്മൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഏരിയകളിലൊക്കെ ചെല്ലുമ്പോൾ കാണിക്കേണ്ടത്. ഇങ്ങനത്തെയുള്ള പാക്കറ്റുകളും കാര്യങ്ങളും ഒന്നും നമ്മൾ കൊണ്ടുപോകാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളത് എന്തായാലും കഴിച്ചിട്ട് താഴെ കളയും. അപ്പോൾ അവിടെ ശരിയായ രീതിയിലുള്ള ക്ലീനിങ് ഒന്നും എപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടൊന്നും ഇരിക്കുകയല്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ അവർ ഇതിടുന്നുണ്ട്. പക്ഷേ ഇപ്പം വേറെ വെഹിക്കിൾസ് ഒന്നും വിടാത്തതുകൊണ്ട് ഭയങ്കര ക്ലീനായിട്ട് തന്നെയാണ് കിടക്കുന്നത്. പിന്നെ ഇനി പെരിയാർ നമ്മുടെ വന്യജീവി സങ്കേതത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെയാണ് അവരവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കുറേയിടത്ത് അവരുടെ മാപ്പും കാര്യങ്ങളും ഒക്കെ അവർ എഴുതിയിട്ടുണ്ട്. പിന്നാണെങ്കിൽ നമ്മളിവിടെ പാലിക്കേണ്ട റൂൾസൊക്കെ നല്ല രീതിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ ആ റൂൾസ് വായിച്ചിട്ടാണല്ലോ നമ്മളുടെ കയ്യിലുള്ള കവർ താഴെ ഇടുന്നത്. അത്രയും നല്ല ആൾക്കാരാണ് നമ്മൾ പ്രത്യേകിച്ച്. പിന്നെ ഇനി ഓരോ സ്റ്റേറ്റുകളുടെയൊക്കെ ആനിമൽസിനെയൊക്കെ, ഇപ്പം തമിഴ്നാട്, കർണാടകയുടെയും കേരളത്തിൻ്റേതും ഒക്കെ നമ്മുടെ ആനയല്ലേ നമ്മുടെ സ്റ്റേറ്റ് ആനിമൽ. അപ്പോൾ അതെ പിന്നെ അങ്ങനെ ഓരോ സ്റ്റേറ്റുകളുടേതും പോണ്ടിച്ചേരിയുടേതും വെസ്റ്റ് ബംഗാൾ, ഗുജറാത്ത്, അങ്ങനെ ഓരോന്നിൻ്റേതും ഇവിടെ ഇങ്ങനെ അവർ കാണിച്ചിട്ടുണ്ട്, പിക്ചറുകളൊക്കെ കാണിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് അവിടെ കാണിച്ചിരിക്കുന്നത് ചെറുത്. അപ്പം ഞാനിതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തു. ഓരോ സ്റ്റേറ്റ് ആനിമൽസിനെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഭയങ്കര ലക്കി ചാമും, നമ്മൾ നല്ല ഭാഗ്യമുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ആനിമൽസിനെയൊക്കെ നമ്മൾ ബോട്ടിങ്ങിന് പോകാൻ വേണ്ടി കാണാൻ പറ്റും. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ആനിമൽസിനെയൊക്കെ. അങ്ങനെ പ്രതീക്ഷയോടെ ഇരിക്കുന്നു. അപ്പോൾ ഞങ്ങളിനി ബോട്ടിലേക്ക് കയറാൻ പോവാണ്. നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ കിട്ടി, നമ്മൾ ബോട്ടിൽ എല്ലാവരും റെഡിയായിട്ടിരിക്കുകയാണ്. ഒരു സൈഡ് സീനൊക്കെ നടത്തിയിട്ട് നമുക്ക് വരാം. കാണാൻ പറ്റുന്നതിനെ ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെയൊക്കെ ഫോട്ടോസും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കാം. മിക്കവാറും കാണാനുള്ള ചാൻസ് കുറവാണ്. എന്താണെന്ന് ചോദിച്ചാൽ ഇതൊന്നും അല്ലാത്തൊരു ടൈമാണ്. ഒരു ആഫ്റ്റർനൂൺ ആയിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയൊന്നും കാണത്തില്ല. ഇപ്പോൾ ഇതേപോലെ ഉച്ച ടൈമല്ലേ, ഉച്ച കഴിഞ്ഞു എന്ന് പറയാനുള്ള സമയമായിട്ടേ ഉള്ളൂ. അപ്പോൾ പിന്നെ എന്തായിരിക്കും എന്നറിയില്ല. ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. ഇതാണ് തേക്കടിയിലെ ഇത്. അപ്പം ഞാൻ എൻ്റെ കണ്ണും കൊണ്ട് കാണുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ക്യാമറയിൽ കൂടെ തന്നെയാണ് ഇത് കാണുന്നത്. ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞ് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇത് ശരിക്കും കാണുന്നത്. എനിക്കിപ്പോൾ ആകെയുള്ള ആഗ്രഹം എപ്പോഴും പോകുന്നിടത്തൊക്കെ വീഡിയോ എടുത്ത് ചെറിയ ചെറിയ ഇതൊക്കെ ആക്കി നിങ്ങളെ കാണിക്കുക എന്നുള്ളതാണ്. ഇത്രയേ ഉള്ളൂ. ഭയങ്കരമായിട്ട് ടയേർഡായിട്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് ടാൻ അടിച്ച് ഭയങ്കരമായിട്ട് വയ്യ, നമുക്ക് ക്ഷീണമായി ഭയങ്കരമായിട്ട്. ഇത്രയൊക്കെ വിശേഷങ്ങളേ ഉള്ളൂ. ഇനി ഒരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. ഞങ്ങൾ തൊട്ട് മുൻപിൽ വേറൊരു ബോട്ട് പോകുന്നുണ്ട്. അപ്പം എന്തെങ്കിലും ഒക്കെ ആനിമൽസിനെ കാണുമെന്നുള്ള പ്രതീക്ഷയോടാണ് എല്ലാവരും വെയിറ്റ് ചെയ്തൊക്കെ ഇരിക്കുന്നത്. പിന്നെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഒരു സന്തോഷമാണല്ലോ നമ്മളിങ്ങനെ ഒരു ഔട്ടിങ്ങിനൊക്കെ പോകുന്നത്. അത്രയേ ഉള്ളൂ ഇത് പറയാനായിട്ട്. അപ്പം നമുക്ക് ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരത്തേക്കും എല്ലാവർക്കും ബൈ.